വറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, വറക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു. അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മീൻ ഇട്ടുകൊണ്ട് നിൽക്കണം. കുഴപ്പമില്ലാത്ത മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്, അടിപൊളി മീനാണ്. വെള്ളമാണ് വൃത്തിയായിട്ട് ഉറവളത്തിൽ നിന്ന് കഴുകിയതാണ്. പ്ലാന് പറഞ്ഞാൽ നമ്മള് മീൻ വറക്കാൻ പോകണേ, മീന് കഴുകിയിട്ട് ഇങ്ങനെ വരാൻ പോവാണ്. ഇപ്പൊ സാധനം അവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു 10-15 മിനിറ്റ് കൊണ്ട് സാധനം ആവും, റെഡി ആവും. വരാല് വരച്ചാൽ അത്ര ടൈമൊന്നും പിടിക്കൂല. ചെറിയ മീൻകുട്ടികളായതുകൊണ്ട് വറക്കാൻ നമ്മൾ വറക്കണം, അപ്പോൾ പെട്ടെന്നാവും. പിന്നെ നമ്മള് ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവും, നേരം 6 മണി ആവണുള്ളൂ. അപ്പോൾ ഇതിന് ഇരുട്ടായി വന്നിട്ടുണ്ട് ഇപ്പൊ തന്നെ ഏകദേശം. ഇങ്ങനെ ആടാൻ വേണ്ടിട്ട് നമ്മളതിനെ കെട്ടിച്ചാണ്. ഇവിടുത്തേനാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം പകുതി മുക്കാലും ഈ ഭാഗവും മീനും കൈത്തോടായിട്ടൊക്കെ ഇങ്ങനെ പോവാണ്. അപ്പോൾ നമ്മള് മീനുണ്ടാക്കാൻ പോവാ. അടുപ്പ് കത്തിച്ചല്ലേ? ഇത് 100 കിലോനെങ്കിലും പോകുന്നു. 100-ന് മേലെ പോകും. ഞാൻ 100 ഞാനോട് ഇതാണ് ഈ ആൽമരം. ഈ ആൽമരത്തിന്റെ പേര് കാണാണ്. കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഞാനൊക്കെ വയല് വെള്ളം ഇറച്ചിയാണ് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഏതായാലും നമ്മൾ തുടങ്ങാം. എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. കഴിച്ചൂടി സെമിയ? അടിപൊളിയാ. ഞാൻ ഈ സാധനം തിന്നാത്തതാണ്, പക്ഷെ ഇതെന്തോന്ന് അറിയില്ല, ഭയങ്കര സംഭവം പൊളിയുണ്ടോ. ഇല്ല, ചെറുമീൻ്റെ അത്ര ടേസ്റ്റ് വലുത് ഒരിക്കലും കിട്ടൂല. പിന്നെ എല്ലാവരും പറയും വലുത് മൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, പക്ഷെ എനിക്ക് ചെറുമീൻ്റെ അത്ര ടേസ്റ്റ് ഏതും കിട്ടിയില്ല. ഞാനങ്ങനെ ചെറുമീന് പൊളിയാണല്ലേ. ഞാനത് മക്കളെ, നിങ്ങളിന്നിപ്പോൾ ആദ്യമായിട്ട് വരികയാണ്. കഴിഞ്ഞ വീഡിയോക്കൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. എന്താ പാട് മീന്? എന്താ പാട്? നല്ല ടേസ്റ്റില്ല, ആർക്കും ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ ഞാൻ കഴിച്ചു നോക്കി, ഞാൻ അത് കഴിക്കാത്ത ഒരാളാണ്. നീറിന് എനിക്ക് വലിയ ഇഷ്ടമില്ല, പക്ഷേ അടിപൊളിയാ. അഭിപ്രായം പറയല്ല, അഭിപ്രായം പറയാനുള്ള സമയം കിട്ടില്ല എനിക്ക്. പറയുന്ന ഇടയിൽ കൂടെ ആരെങ്കിലൊക്കെ കുറച്ച് തിന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടൂല എന്നുള്ളൊരു. ഞാൻ വീഡിയോ എടുക്കാത്തതിന്റെ കാരണം എന്തേനാ? സംഭവം വറുത്ത് കഴിഞ്ഞ സംഭവം. അപ്പൊ ഏകദേശം തീരുമാനമായിട്ടാ. ഇതാ ഒരു സെക്കൻഡോട് പരിപാടി കഴിഞ്ഞിങ്ങനെ.
സംഭവം പൊളിയാണ് കേട്ടോ. സംഭവം പൊളി. അപ്പൊ പറയല്ല, അടിപൊളി പറഞ്ഞ അടിപൊളി. ഈ മീന് കൂട്ടാത്തവര് കഴിക്കാത്തവര് ഒന്ന് കഴിച്ചു നോക്കി. അടിപൊളി പറഞ്ഞ അടിപൊളി. ആരും ഇതിന് മോശം പറയില്ല. സൂപ്പർ സൂപ്പർ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. നമ്മളെ ചാനൽ ആരും ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇടുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളെ